യെസ് ന്യൂസ് മോർണിംഗ് വിശദമാകുമ്പോൾ ആദ്യം ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നിരുന്നു. കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളിൽ കേസ് എടുക്കുക ഇപ്പോൾ പരാതി ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ന നിലപാടിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. സാക്ഷികളെ നേരിട്ട് കണ്ട് പരാതി തേടും. അതീവ ഗൌരവമുള്ള മൊഴികൾ നൽകിയ 20-ൽ അധികം പേരെയാകും ആദ്യം കാണുക. ഹേമ കമ്മിറ്റി അംഗങ്ങളുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. 5 ഉദ്യോഗസ്ഥരോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി വായിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരിമോഹൻ ഉണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവന്നു, അന്വേഷണ ഉദ്യോഗസ്ഥരോട് വായിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ മേധാവിയെ അറിയിക്കാനായിരുന്നു ഇന്നലെ നിർദ്ദേശിച്ചിരുന്നത്. എന്തായാലും 20-ഓളം മൊഴികൾ അതീവ ഗൗരവകരമുള്ളത് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ സാക്ഷികൾ അത് വീണ്ടും കേസുമായി മുന്നോട്ട് പോകാൻ വില്ലിങ് ആണോ തുടങ്ങിയ കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കും ഇനി ഈ കാര്യങ്ങളിലൊക്കെ കേസ് വരിക എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ? തീർച്ചയായിട്ടും ജിൽസി, ഇതിൽ ഉണ്ടായിരുന്ന ഒരു ആശയക്കുഴപ്പം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള സാക്ഷി മൊഴികളിൽ എങ്ങനെ കേസെടുക്കണം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അതിൽ സ്വമേധയാ കേസെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നത്. പക്ഷേ അതിൽ പരാതി ഉണ്ടെങ്കിൽ മാത്രം കേസെടുത്താൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. 20-ൽ അധികം പേരുടെ മൊഴി, അതായത് 56 പേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ 20-ൽ അധികം പേരുടെ മൊഴി അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് പരാതി നൽകാൻ താല്പര്യമുണ്ടോ, നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കും. അങ്ങനെ ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേസെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അതല്ലാതെ സ്വമേധയാ കേസെടുത്ത് കഴിഞ്ഞാൽ അത് കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തിയിരിക്കുന്നത്. കാരണം ഇതിലെ മൊഴിയടക്കം പിന്നീട് ഔദ്യോഗികമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്, തെളിവുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിയമ നടപടികളുമായിട്ട് സഹകരിക്കാൻ താല്പര്യമില്ലാത്തവരുടെ മൊഴികളിൽ കേസെടുക്കേണ്ടതില്ല. നിയമ നടപടികളുമായി സഹകരിക്കുന്നവരുടെ മൊഴികളിൽ മാത്രം കേസെടുത്താൽ മതി, അതും പരാതിയിൽ കേസെടുത്താൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ പോക്സോ കേസുകൾ അടക്കം ഈ ഒരു നിലപാടിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതും 3-ാം തീയതിക്കുള്ളിൽ എല്ലാ നടപടികളും പൂർത്തീകരിക്കാനാണ് തീരുമാനം. കാരണം 3-ാം തീയതി ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ ഒരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ഈ 20-ൽ അധികം പേരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ച് അങ്ങനെ ഉള്ളവരുടെ പരാതികളിൽ കേസെടുത്തുകൊണ്ട് ആ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. അങ്ങനെ ആ റിപ്പോർട്ടായിരിക്കും സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ 5 IPS ഉദ്യോഗസ്ഥരാണ് ഇത് വായിച്ചിട്ടുള്ളത്. 4 വനിതാ IPS ഉദ്യോഗസ്ഥരും ഒപ്പം അന്വേഷണ സംഘത്തിന്റെ തലവനായ IG സ്പർജൻ കുമാറുമാണ് ഇപ്പോൾ ഇത് 5 ഭാഗങ്ങളായി വീതിച്ച് ലഭിച്ചത് വായിച്ചിട്ടുള്ളവർ. പക്ഷെ ഇവരാരും റിപ്പോർട്ട് പൂർണ്ണമായിട്ടും വായിച്ചിട്ടില്ല. കാരണം നമുക്ക് ലഭിച്ച 300-ഓളം പേജിന്റെ റിപ്പോർട്ടല്ല ശരിക്കും അനുബന്ധ തെളിവുകളുടെയും ഒപ്പം തന്നെ മറ്റു മൊഴികളുടെയും ഒക്കെ വിശദമായ മൊഴിയുടെയും ഒക്കെ വിവരങ്ങൾ അടക്കം 3896 പേജ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് 3 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന 5 ഉദ്യോഗസ്ഥരും ഈ റിപ്പോർട്ട് വായിക്കും. തന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അതായത് പോക്സോ കേസ് അടക്കമുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതിലൊക്കെ സ്വമേധയാ സർക്കാരിന് കേസെടുക്കാൻ കഴിയാവുന്നതാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചർച്ചയിലേക്ക് വന്നു? ജിൽസി, തീർച്ചയായിട്ടും അത് പോക്സോ കേസുകളിലാണ്, പോക്സോ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവമുള്ള മൊഴികളിലടക്കം ഇത്തരത്തിലൊരു നിലപാട് തന്നെയാണ് അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ 1 മൊഴികളിലും സ്വമേധയാ കേസെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല. ഇതിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർ അവരാരായാലും, അത് പെൺകുട്ടികളാണെങ്കിലും അത് പ്രായപൂർത്തിയായവരാണെങ്കിലും, അത്തരത്തിൽ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇക്കാര്യത്തിൽ കേസെടുത്തുകൊണ്ട് പരാതി ഉണ്ടെങ്കിൽ പരാതിയുള്ളവർ മുന്നോട്ട് വരട്ടെ എന്നുള്ള നിലപാടിലായിരുന്നു സർക്കാരും നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. അത് പരാതി റിട്ടേ പോക്സോ കേസുകളാണെങ്കിൽ അത് പരാതി റിട്ടേൺ ആയി എഴുതി നൽകണമെന്നുമില്ല, അന്വേഷണ സംഘവുമായി നിയമ നടപടികളിൽ സഹകരിക്കാം എന്നുള്ളൊരു ഉറപ്പ് ഈ ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമ്പോൾ അവർ നൽകിയാലും ഈ കേസുകൾ എടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘം ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അത് അവരുമായി നേരിട്ട് സംസാരിച്ച് അത് ഉറപ്പുവരുത്തിയ ശേഷം, നിയമ നടപടികളുമായി അവർ സഹകരിക്കാം എന്നുള്ള ഉറപ്പുവരുത്തിയ ശേഷം മാത്രമായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ
അന്വേഷണ സംഘം എത്തുക. അതും രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഇത്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. ആദ്യം ഈ അതീവ ഗൗരവ സ്വഭാവമുള്ളത് എന്ന് പറയുന്ന മൊഴികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആളുകളെ, സാക്ഷികളെ നേരിട്ട് കാണുക, പരമാവധി നേരിട്ട് കാണുക, അതല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെടുക എന്ന കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ പരമാവധി 10 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കുക. ബാക്കിയുള്ളവരെ രണ്ടാം ഘട്ടത്തിലേക്കാണ് വെച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ അവരുടെ ബാക്കിയുള്ളവരുടെ ബന്ധപ്പെട്ട അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് പരാതികളുണ്ടോ എന്ന് അന്വേഷിക്കുകയോ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ജിൽസി.